ഫ്ലോറിഡയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്നു. വിശദമായി നോക്കാം. ആദ്യം തന്നെ ഈയൊരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ആലപ്പുഴ, എറണാകുളം ജില്ലകൾക്ക് പുറമെ ഇടുക്കിയിലും ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജാഗ്രതയുടെ ഭാഗമായി 3 ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടിമിന്നലോട് കൂടിയ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. അതേസമയം ഫ്ലോറിഡയിൽ ഇഡാലിയ കൊടുങ്കാറ്റ് തീരം തൊട്ടു. ഉയരം കൂടിയ തിരമാലകൾ കരയിൽ അടിച്ചുകയറി. കനത്ത മഴയും കാറ്റും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും തുടരുകയാണ്. 125 മൈൽ വേഗതയിലാണ് കാറ്റ് തീരം തൊട്ടതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. 1,30,000 ഫ്ലോറിഡ നിവാസികൾക്ക് വൈദ്യുതി നഷ്ടമായെന്നും അധികൃതർ പറഞ്ഞു. 14 മില്യൺ ആളുകളാണ് കാറ്റിന്റെ ഭീഷണി നേരിടുന്നത്.